വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെ വിശ്വസിക്കുന്നു. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ മടവല ഇടുകയാണ്. എന്ന് വെച്ചാൽ നിങ്ങൾ ഇപ്പൊ ഈ കാണുന്ന നാട്ടിൽ നമ്മൾ മടവല ഇടാൻ പോകുന്നത്. നിങ്ങൾ വേറെ വേറെ സ്ഥലത്തൊക്കെ മടവല തന്നെയാണോ പറയുന്നത്? എനിക്കറിയത്തില്ല. എല്ലായിടത്തും ഈ മടവല എന്നൊക്കെ തന്നെയാണ്. അപ്പൊ ഈ മടവലയാണ് നമ്മൾ ഇന്ന് ഇടാൻ പോകുന്നത്. പക്ഷേ തൂളി അതുപോലെ കുറെ മീനൊക്കെ കിട്ടും. എന്തായാലും ഇന്നത്തെ വീഡിയോ അടിപൊളി എന്റർടൈനിങ് ആയിരിക്കും. എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടും തീർച്ചയായും. അപ്പോൾ നമ്മുടെ ഇതാണ് മടവല. നിങ്ങൾ ആരും ചിലര് അറിയാത്തവർക്ക് വേണ്ടി കേട്ടോ, അറിയുന്നവർക്ക് വേണ്ടിയല്ല കാണിച്ചു, അറിയാത്തവർക്ക് വേണ്ടി ഇതാ സംഭവം മടവല. നമ്മൾ മീൻ വെച്ച് ഇങ്ങനെ ഒഴുക്കിൻ്റെ എതിരെ ഇങ്ങോട്ട് വെക്കുമ്പോഴത്തേന് ഇതിനെ മടക്കി ഇങ്ങനെ എടുക്കുകയാണ്. അപ്പോൾ സംഭവം അടിപൊളിയാണ്. ഇതിന് വീഡിയോക്ക് ഇപ്പോൾ തന്നെ ലൈക്ക് അടിച്ചേക്കാം. അപ്പോൾ ഇവനാണ് കേട്ടോ ചൂണ്ടായിരുന്നു, എന്നെ മോനെ മനസ്സിലാവും. ഇവനായിട്ടോ മടവല ആയിരുന്നു. എനിക്ക് ഭയ നനയാം, ഒത്തിരി നനഞ്ഞു. അപ്പോൾ ഞാൻ നമ്മൾ വീഡിയോയിൽ നോക്കാം. അപ്പോൾ നമ്മൾ ഒറ്റക്ക് വരെ കോരുന്നുള്ളൂ. എന്തായാലും നമുക്ക് മീനൊക്കെ കിട്ടുമായിരിക്കും. ഇപ്പോൾ കുറേ നേരമായി ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കുന്നുണ്ട്. ചുമ്മാ അപ്പോൾ ആണ് നമ്മൾ രോഹിത് അത് പൊക്കാൻ പോവാണ്. എന്തെങ്കിലും കിട്ടിയോന്ന് അറിയില്ല, നോക്കാം. പൊക്കടാ, കിട്ടി എന്തെങ്കിലും കാണോ? ഒന്നും കാണുന്നു ഇല്ലടാ, ഒന്നും. അതുകൊണ്ട് ഗൈസ് ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട് ഗൈസ്, ഉണ്ട് ഗൈസ്. ഒരു വയലിന് 30 രൂപ വാരുന്നത്. അപ്പുറത്ത് ഭയങ്കര ഓലയുടെ മറ്റേ കൊമ്പ് കുടുങ്ങി ഒറ്റ പോലെ ഇത്ര കിട്ടിയിരിക്കുകയാണ്. ഈ വീഡിയോ അല്ലേ എടുക്കുന്നുണ്ട്. പിന്നെ എന്നാ കോപ്പ ചോദിച്ചിട്ട് നീ ഞാനെന്തിനാ എടുക്കുന്നു? ഇന്ന് വീഡിയോ ഇല്ല. അതെ, ഇതെന്തുവാടാ അതൊക്കെ സൂം ചെയ്ത് കാണിക്കാം. അപ്പോൾ കേസ് നമുക്കിത് ഒറ്റയിടിയിൽ കിട്ടിയ കുറച്ച് മീനുകളാണ്. അപ്പോൾ ഇതിനെ നമ്മൾ ഒറ്റയിടിയിൽ ഇടുന്നുള്ളൂ. കാരണം നല്ല വരവാണ്, വെള്ളം നല്ല ഒഴുക്കോട് കുറച്ച് നേരം നിൽക്കാൻ പറ്റുന്നില്ല. അപ്പോൾ നമ്മൾ ഇത്രയൊക്കെ വീഡിയോ ചെയ്യുന്നുള്ളൂ. സോ ഗൈസ് നമ്മൾ ഒറ്റയിടിയിൽ പിടിച്ച മീനാണ്. കാരണം ഒത്തിരി പേരാണ്, വെള്ളം നല്ലപോലെ കയറ്റം ഇങ്ങി വരെ വന്നു കേട്ടോ, വെള്ളം ഇങ്ങി വരെ വന്നു. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഇത്രയൊക്കെ ഇന്നത്തെ വീഡിയോ ഉദ്ദേശിക്കുന്നുള്ളൂ. കുറച്ച് മീനൊക്കെ പിടിച്ചുള്ളൂ. എന്തായാലും ഒത്തിരി മീനൊന്നും കിട്ടിയില്ലെങ്കിൽ അത്യാവശ്യത്തിന് ഒറ്റയിടിയിൽ കുറച്ച് മീനൊക്കെ കിട്ടി. അപ്പോൾ ഗൈസ് എന്തായാലും ഇന്നത്തെ വീഡിയോ നമ്മൾ ഇത്രയൊക്കെ ഇവിടെ കൊണ്ട് വൈൻഡ് അപ്പ് ചെയ്യണം. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തൊക്കെ ചെയ്യണോടാ? അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യണം. അപ്പോൾ അതിലേക്ക് നിങ്ങളുടെ സ്വന്തം